നമസ്കാരം. മാറ്റ ഓൺലൈൻ അക്കാഡമിയുടെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ക്ലാസ് ഒരു റിവിഷൻ ടെസ്റ്റാണ്. നമ്മൾ ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടിയിട്ട് ഒരു 20 ഡേയ്സ് റിവിഷൻ പ്ലാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാൻ എന്തൊക്കെയാണ്, ഏതൊക്കെ ദിവസം പഠിക്കണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് മുൻപ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെസ്റ്റിൽ നമ്മൾ ഒന്നാമത്തെ ദിവസം ഡേ 1 പഠിക്കാൻ തന്ന ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഒന്നാമത്തെ റിവിഷൻ ടെസ്റ്റാണിത്. അപ്പോൾ ഇത് 2 ദിവസം മുമ്പേ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. ഇൻ്റർനെറ്റിൻ്റെ ചെറിയ പ്രോബ്ലം കൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. അപ്പോൾ ഇന്ന് ഡേ 1 ഡേ 2 റിവിഷൻ ടെസ്റ്റ് ഞാൻ അപ്ലോഡ് ചെയ്യും. ഡേ 3, അതായത് ഇന്ന് നമ്മൾ ഡേ 3 ആണ് പഠിക്കേണ്ടത് അല്ലേ. അപ്പം ഇന്നത്തെ ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് നാളെ ആയിരിക്കും. അപ്പോൾ ഇത് ആദ്യത്തെ റിവിഷൻ ടെസ്റ്റാണ്. ടോപ്പിക്സ് എന്ന് പറയുന്നത് കേരള ഹിസ്റ്ററി, സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ, IT & സൈബർ ലോയിലെ സോഫ്റ്റ്വെയർ ഹാർഡ്വെയർ, കറണ്ട് അഫയേഴ്സ്, ഇത്രയും കാര്യങ്ങളായിരുന്നു ഞാൻ ആദ്യത്തെ ദിവസം പഠിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഈ 3 കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടുള്ള റിവിഷൻ ടെസ്റ്റാണിത്. 35 മാർക്കിൻ്റെ ടെസ്റ്റാണ്. ഈ ടെസ്റ്റിൻ്റെ കട്ട് ഓഫ് 27 മാർക്സാണ്. അപ്പോൾ ഞാനൊരു സാധാരണയായിട്ട് ഇത് വലിയ ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളുള്ള ഒരു ടെസ്റ്റല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചോദ്യങ്ങളാവുമ്പം LDC മെയിൻസ് പരീക്ഷയ്ക്ക് പൊതുവെ ഒരു 75-78 ഓരോ ജില്ലയ്ക്കും കട്ട് ഓഫ് വരാറ്. അപ്പോൾ അതിന് ആനുപാതികമായിട്ടുള്ളൊരു കട്ട് ഓഫാണ് ഇവിടെ ഞാൻ പറഞ്ഞത്, 27 മാർക്സ്. അപ്പോൾ 27 മാർക്സിന് എബോ ഉള്ള ആൾക്കാർ കട്ട് ഓഫ് ക്ലിയർ ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ഒരു 32 മുതൽ 35 വരെ മാർക്ക് എന്ന് പറയുന്നതാണ് വളരെ ഗുഡ് ആയിട്ടുള്ള, വളരെ സേഫ് ആയിട്ടുള്ള ഒരു മാർക്ക്. അപ്പോൾ എല്ലാവരും അതിന് കുറവ് വന്നാൽ എല്ലാവരും ഒന്നും കൂടെ തീവ്രമായി പഠിക്കണം. ഇനി അതിൽ കൂടുതൽ മാർക്ക് കിട്ടിയ ആൾക്കാരാണെങ്കിലും അവരും അവരുടെ പഠനം ഇതേ രീതിയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ നിങ്ങൾ എത്ര മാർക്സ് കിട്ടിയെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. നിങ്ങളെ കമൻറ്റും റെസ്പോൺസും പോലെ ഇരിക്കും ഇനി അങ്ങോട്ട് ടെസ്റ്റുകൾ ഇടാനുള്ള എൻ്റെ ഒരു താല്പര്യം. കാരണം ഇത് മൊത്തം ടൈപ്പ് ചെയ്ത് ചെയ്യാൻ നല്ല സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത്രയും സമയം മെനക്കെട്ട് ചെയ്യുമ്പം അതിൻ്റെ ഒരു റിസൾട്ട് വേണമല്ലോ. അപ്പോൾ നിങ്ങൾ അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് ടെസ്റ്റ് ആരംഭിക്കാം. ഞാൻ ചോദ്യമൊന്നും വായിക്കുന്നില്ല, ഇതൊരു പക്ക ടെസ്റ്റ് പോലെ തന്നെ ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുന്നത് അപ്പോൾ അറ്റൻഡ് ചെയ്താൽ മതി. ഓക്കെ, എന്നിട്ട് മാർക്സ് നിർബന്ധമായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പം ക്വസ്റ്റ്യൻസ് കാണിക്കും, ഓപ്ഷൻസ് ഉണ്ടാവും, ശരിയായ ഓപ്ഷൻസ് ടിക്ക് ചെയ്യുക. നെഗറ്റീവ് മാർക്സ് മൈനസ് ചെയ്തിട്ട് വേണം മാർക്സ് കമൻറ്റ് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ ആരംഭിക്കാം.